ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച കൊല്ലംപുഴയിലെ കുട്ടികളുടെ പാർക്ക് കാടുകയറി നശിക്കുന്നു. കുട്ടികളുടെ ആരവവും കളിച്ചിരികളും ഇല്ലാതെ നിശബ്ദമാണ് ഇന്ന് ഈ പാർക്ക്. ഗേറ്റിലിട്ടിരിക്കുന്ന താഴ് മാസങ്ങളായി തുറക്കാത്തതിനാൽ തുരുമ്പെടുത്തിരിക്കുന്നു. കളിയുപകരണങ്ങൾ നശിക്കാൻ തുടങ്ങി. പാർക്കിലാകെ പുല്ല് വളർന്ന് കാടുപോലെയായിട്ടുണ്ട്. 28.5 ലക്ഷം രൂപ ചിലവിട്ടാണ് പാർക്ക് നവീകരിച്ചത്. 2019 നവീകരിച്ച് പ്രവർത്തനം തുടങ്ങിയ പാർക്കിലെ ജനകീയ വനിതാ ഹോട്ടൽ ഇനിയും ഉദ്ഘാടനം കാത്തുകിടക്കുന്നു. ഈ കെട്ടിടത്തിലേക്ക് ഇന്ന് പാഴ്വള്ളികളും പടർന്നു കയറിയിരിക്കുന്നു. കൊല്ലംപുഴയിൽ ആറ്റിങ്ങൽ കൊട്ടാരത്തിനും വാമനപുരം ആറിനുമിടയ്ക്കുള്ള സ്ഥലത്താണ് പാർക്ക്. കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാനും മുതിർന്നവർക്ക് ആറ്റുതീരത്തിരുന്ന് കാറ്റുകൊള്ളാനുമുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നിരവധി ആളുകൾ കുട്ടികളുമായി ഇവിടെ എത്തിയിരുന്നു. ആറ്റിങ്ങലിന്റെ ചരിത്രം വിശദമാക്കുന്ന ഒരു ചിത്രശാലയും പാർക്കിനുള്ളിൽ സജ്ജമാക്കിയിരുന്നു. കൂടാതെ ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് ബോട്ട് ജെട്ടിയും സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും ഇവിടേക്ക് ബോട്ട് എത്തിയില്ല. അതേസമയം ബോട്ട് ജെട്ടി വെള്ളം കയറി മറിഞ്ഞു നശിക്കുകയും ചെയ്തു. കഠിനംകുളം കായലോര വിനോദസഞ്ചാര പദ്ധതി എങ്ങുമെത്താതെ വന്നതോടെ കൊല്ലംപുഴ കടവും പാർക്കും നഗരസഭയ്ക്ക് വിട്ടുനൽകുകയായിരുന്നു. കോവിഡ് ഭീഷണിയെ തുടർന്ന് അടച്ചിടൽ പ്രഖ്യാപിച്ചപ്പോഴാണ് പാർക്കിന് പൂട്ടുവീണത്. പിന്നീട് ഇതുവരെ പാർക്ക് പ്രവർത്തിച്ചിട്ടില്ല. ആറ്റിങ്ങൽ പ്രദേശത്തെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ആറ്റിങ്ങലത്തെ ഏറ്റവും നല്ല ഒരു പാർക്കാണ് കൊല്ലംപുഴ കുട്ടികളുടെ പാർക്ക്. കഴിഞ്ഞ കുറേ കാലം കൊറോണ കാലമായി ഏകദേശം 1 വർഷത്തോളമായി ഇത് അടഞ്ഞു കിടക്കുകയാണ്. 3 കോടി രൂപ ചിലവിൽ ആദ്യം നിർമ്മിച്ച ഈ പാർക്ക് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നാട്ടുകാരുടെ എല്ലാം സമ്മർദ്ദ ഫലമായാണ് 25 ലക്ഷം രൂപ കൂടുതൽ മുടക്കി ഇപ്പോൾ ശരിയാക്കിയെടുത്തത്. ശരിയാക്കിയെടുത്തതിന് ശേഷം ഇപ്പോൾ പഴയപടി തന്നെ ആവുന്നൊരു സ്ഥിതിയാണ്. കളിക്കോപ്പുകളും എല്ലാം നശിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് വന്നിട്ടുണ്ട്. കൂടാതെ പാർക്കിനകം എല്ലാം കാട് കയറി നശിച്ച ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് ശരിയാക്കി വൃത്തിയാക്കി എടുത്ത് കുട്ടികൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ തുറന്നു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പൈസ മുടക്കേണ്ട ഒരവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും ദിവസമായിട്ടും അത് ശരിയാക്കാതിരുന്നത് അല്ലെങ്കിൽ നഗരസഭയുടെ തന്നെ ഒരു വീഴ്ചയാണ് ആയിട്ടാണ് നാട്ടുകാരുടെ എല്ലാവരുടെ അഭിപ്രായം. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഈ പാർക്കിൽ തന്നെ വർക്ക് നടക്കുകയും ആ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായി 2 നിരീക്ഷണ ക്യാമറകൾ കൂടി പാർക്കിൽ അനുവദിച്ചിട്ടുള്ളതാണ്. അത് ഇതുവരെയ്ക്കും പൂർത്തീകരിച്ചിട്ടില്ല. ആ പദ്ധതി കൂടി ഒരു പെട്ടെന്ന് പൂർത്തീകരിച്ചു. കാരണം പാർക്കുകൾ അടച്ചിട്ട് പോകുമ്പോഴത്തേക്ക് പുറത്തുനിന്നുള്ള ആളുകൾ പാർക്കിനകത്ത് ചാടിക്കയറുന്ന ഒരു സ്ഥിതി വൈകുന്നേരങ്ങളിലാണ് പാർക്ക് തുടങ്ങുന്നത്. പകല് തന്നെ കുറേ ആൾക്കാർ വന്ന് ചാടിക്കയറുകയും സാമൂഹ്യ വിരുദ്ധ ശല്യം ഉണ്ടാകാതിരിക്കാൻ കൂടി അത് ഉപകരിക്കും. അതുകൊണ്ട് അടിയന്തിരമായി നല്ലവണ്ണം വൃത്തിയാക്കി ഉടൻ തന്നെ പാർക്ക് പ്രവർത്തനക്ഷമമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് നാട്ടുകാരുടെ എല്ലാവരുടെയും ആവശ്യം. അടഞ്ഞുകിടക്കുന്ന പാർക്കിന് മുന്നിലെത്തി നിരാശയോടെ മടങ്ങുന്ന നിരവധി കുട്ടികളുണ്ട്. കുട്ടികളുടെ കളിച്ചിരിമേളങ്ങൾ വീണ്ടെടുക്കാൻ വേണ്ടി പാർക്ക് തുറക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. HP ന്യൂസ്, ആറ്റിങ്ങൽ. ഞങ്ങളുടെ എല്ലാ ട്രാവൽ പ്ലാനുകളും ഹോളിഡേസ് ആയാലും ബിസിനസ് ട്രിപ്പ് ആയാലും തീരുമാനം പെട്ടെന്നായിരിക്കും. കാരണം ട്രാവലിംഗിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ടെൻഷൻ ഇല്ല, ക്യാഷിന്റെ കാര്യത്തിലും. യാത്രയുടെ കാര്യത്തിൽ ഞങ്ങൾ സുരക്ഷിതരാണ്. ഒപ്പം ഞങ്ങളുടെ ഗോൾഡ് മണപ്പുറം ലോക്കറിൽ സേഫുമാണ്. മണപ്പുറത്തിന്റെ ഓൺലൈൻ ഗോൾഡ് ലോൺ ആപ്പ് വഴി എവിടെയും എപ്പോഴും ഞങ്ങൾക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ട്രാവൽ പ്ലാനുകൾക്ക് ഇനി നോ ടെൻഷൻ. സ്വർണം മണപ്പുറം ലോക്കറിൽ വെച്ചു നിങ്ങളും അങ്ങനെ സ്മാർട്ട് ആകൂ. എവിടെയും എപ്പോഴും സ്മാർട്ട് ആകൂ. മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ട് ആണ്.